ஓம் அமிர்தேஸ்வரீ நமஹ. ஸ்ரீ லலிதா சஹஸ்ரநாமத்தில் 629வது நாமமான த்ரிதசேஸ்வரி என்னுள்ளது. த்ரிதசன் என்ன வச்சால் தேவன்மார் என்னான அர்த்தம். தேவன்மார்க்கெல்லாம் ஈஸ்வரி என்னான இதன் சுருக்கத்திலுள்ள பொருள். அங்கே திரிமூர்த்திகள் உள்படையுள்ள சமஸ்த தேவி தேவன்மாரையும் தேவியான உண்டாக்கியது இந்த அநேக ஸ்தலங்களில் பரையப்பட்டு சிருஷ்டகர்த்ரி பிரம்மரூபா கோப்த்ரி கோவிந்த ரூபிணி சம்ஹாரிணி ருத்ரரூபா திரோதானகரி ஈஸ்வரி என்னொக்கெ பஞ்சகிருத்தியங்கள் செய்யுன தேவன்மாரெல்லாம் பிரம்மா விஷ்ணு மகேஸ்வரன் ருத்ரன் சதாசிவன் என்னவருக்கு தேவியானு பரையப்பட்டு அதுபோல மனுஷரும் ரிஷிமாரும் சித்தன்மாரும் கிந்தரன்மாரும் கந்தர்வன்மாரும் எல்லாம் தேவியே பூஜிக்கணும். அதுபோல சொப்னம் ஜாகிரத் சுஷுப்தி என்ன மூணு அவஸ்தகளிலும் அதினொக்க சாட்சியான தேவி என்ன அர்த்தத்தில் த்ரிதசேஸ்வரி தச என்னதின் அவஸ்த என்னொரு அர்த்தம் உண்டு. அங்கே மூணு அவஸ்தகும் சாட்சிபூதையான தேவி என்ன அர்த்தம். மூணு என்னவச்சால் த்ரிதசன் என்னால் 13 என்ன அர்த்தம் உண்டு. தச அது கூடாது 3 என்னது வச்சிட்டு த்ரிதசன் என்னதின் 13 என்ன அர்த்தம் கல்பிக்காண்டு. அங்கே ஆனால் 13 விஸ்வதேவன்மரான அவரால் பூஜிக்கப்பட்டவள் என்ன அர்த்தம். அது கூடாது 30 என்ன ஒரு அர்த்தம் உண்டு. தேவன்மரில் 30 கணங்கள் உண்டு. ஆ கணங்கள் எவராலும் பூஜிக்கப்படனவள் என்ன அர்த்தம். அங்கே மாதேவோபவ பித்ருதேவோபவ ஆச்சாரிய தேவோபவ என்னொக்க வேதம் கல்பிக்கணும். ஆ வேதத்தினை உண்டாக்கியவளான தேவி. ஆ வேதத்தின் தாற்பயம் அனுசரித்து எல்லாவரும் அச்சனையும் அம்மையையும் குருவினையும் தெய்வத்துல்யமாய்ட்டு தொழுனதும் மனசிலக்கிறதும் பரிமாறினதொக்கே நம்ம பாரத சம்ஸ்கிருத பாகமான. இப்போ நமஸ்கரிக்கணும் வச்சா காணும்போதே நமஸ்கரிச்சு கொண்டிருக்கணும் என்ன அர்த்தத்தில் அல்ல. மனசின் பாவமான அது. நம்ம அம்மையோடு பரிமாறினதும் நம்ம அச்சனோடு பரிமாறினதும் ஆச்சாரியனோடு பரிமாறினதும் ஆ ஒரு மகத்வத்தை மனசிலக்கி கொண்டுள்ள ஒரு பரிமாற்றம் ஆயிருக்கணும். அங்கே ஆ அர்த்தத்தில் தேவியை ஆராதிக்காத்தவராய்ட்டு ஆரம் தான் இல்ல. காளிதாசன் தேவியை ஆதமாய்ட்டு காணும்போல் தேவியட எல்லா வைபவங்களையும் காணும் எங்கே பரையணும் அறியாண்ட இங்கே வாக் வைகரி இங்கே ஒழுகி எத்தும். அது ஷியாமளா தண்டகத்தில் எல்லா ஸ்தலத்தும் காணாம். எங்கிலும் எல்லாவரையும் எல்லாவரும் தேவியை வந்திக்கணும் என்னதே சில சூச்சனைகள் இவடையுண்டு. நிர்மலே பிரஹ்வதேவேஷ லக்ஷ்மீஷ பூதேஷ தோயேஷ வாணீஷ கைநாச தைத்தியேஷ யக்ஷேஷ வாயுவக்னி கோட்டீரமாணிக்க சங்கிருஷ்ட பாலாதபோத்தாம லாட்சாரசாருண்ய தாருண்ய லக்ஷ்மீ கிரகீதாங்கிரி பத்மே சுபத்மேவுமே நச்சல் தேவேசன் லக்ஷ்மீசன் பூதேசன் தோயேசன் வாணீசன் கீனாசன் தைத்தியேசன் யக்ஷேசன் என்னவரெல்லாம் வாயு அக்னி என்னவருடைய கிரீடங்களுக்கு தேவியட லக்ஷ்மி நிறைய ஆ திருப்பாதங்களில் கிடக்கணும் என்னதின் அர்த்தம். சுருச்சித நவரத்னபீட சம்ஸ்திதே சுஸ்திதே ரத்ன பத்மாசனஸ்திதே ரத்ன சிம்ஹாசனஸ்திதே சங்க பத்மத்வயோபாசிரிதே சங்கநிதி பத்மநிதி ரெண்டும் தேவியை வந்திக்கணும். தத்ர விக்னேஷ துர்காவட்டு க்ஷேத்திரபாலேருதே விக்னேஷன் துர்கேஷன் க்ஷேத்திரபாலன் இவரொக்க வந்திக்கணும். மத்த மாதங்க கன்யா சமூகான்விதே மாதங்க கன்யகளொக்கே நமஸ்கரிக்கணும். பைரவைர அஷ்டபிர்வேஷ்டிதே எட்டு பைரவன்மரும் தேவியை சுற்றி நிற்கணும். மஞ்சுளா மேனகாதி அங்கனா மானிதே மேனகாதி அங்கனகளொக்கே தேவியை மானிக்கணும். வாமாதிபிசக்திபி சேவிதே தாத்ரி லக்ஷ்மியாதி அஷ்ட சக்தி அஷ்டகை சம்யுதே மாதிரிகா மண்டலை மண்டிதே யக்ஷ கந்தர்வ
സിദ്ധാംഗന മണ്ഡലയിൽ അച്ഛതേ എന്ന് ഗന്ധർവന്മാരും കിന്നരന്മാരും സിദ്ധന്മാരും എട്ട് ലക്ഷ്മികളും മാതൃകകളും മാതൃകാദേവികളും ഒക്കെ ദേവിയെ വന്ദിക്കുന്നു. ഭൈരവയിൽ ഭൈരവി സംവൃതേ പഞ്ചബാണാത്മികേ പഞ്ചബാണേന അത്യാജ സമ്മാനിതേ പ്രീതിഭാജ വസന്തേന ആനന്ദിതേ ഭക്തിഭാജാം പരം ശ്രേയസേ കൽപ്പസേ യോഗിനാം മാനസേ ദ്യോതസേ ഛന്ദസാം ഓജസാ ഭ്രാജസേ ഗീതവിദ്യ വിനോദാതി തൃഷ്ണേന കൃഷ്ണേന സംപൂജ്യസേ. ഗീതയാകുന്ന തത്വോപദേശം ചെയ്ത ശ്രീകൃഷ്ണനാൽ സംപൂജ്യയാണ് ദേവി. ഭക്തിമച്ഛേതസാ വേദസാ സ്തൂയസേ. ബ്രഹ്മാവ് മനസ്സ് നിറഞ്ഞ് ജ്ഞാനം കൊണ്ട് നിറഞ്ഞ ബ്രഹ്മാവ് നിന്നെ വണങ്ങുന്നു. വിശ്വഹൃദ്യേന വാദ്യേന വിദ്യാധരേർ ഗീയസേ. വിദ്യാധരന്മാർ അവരുടെ ആരാധനയായിട്ട് നിന്നെ ഗീതങ്ങളാൽ വാഴ്ത്തി പുകഴ്ത്തുന്നു. ശ്രവണഹരണ ദക്ഷിണക്വാണയാ വീണയാ കിന്നരയിർ ഗീയസേ. കിന്നരന്മാർ നിന്നെ പുല്ലാങ്കുഴലൂതി സ്തുതിക്കുന്നു. യക്ഷഗന്ധർവ സിദ്ധാംഗന മണ്ഡലയിൽ അച്ഛസേ. യക്ഷന്മാർ ഗന്ധർവന്മാർ കിന്നരന്മാർ ഇവരൊക്കെ നിന്നെ പുഷ്പങ്ങളാൽ അച്ചിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എന്ന് ചുരുക്കി പറഞ്ഞാൽ ദേവിയെ ആരാധിക്കാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. മനുഷ്യരും ദേവരും സിദ്ധന്മാരും പല കാരണങ്ങൾക്ക് വേണ്ടി അസുരന്മാരും ദേവിയെ പൂജിക്കുന്നു എന്നാണ് ഈ നാമത്തിൻ്റെ ചുരുക്കത്തിലുള്ള അർത്ഥം. ത്രിദശേശ്വരി എന്നാണ് ഈ നാമം. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭാഗവതത്തിൽ തൃതീയ സ്കന്ധത്തിൽ 27-ാമത്തെ അധ്യായമാണ് നമ്മളിപ്പം വിചാരം ചെയ്യുന്നത്. 27-ാമത്തെ അധ്യായത്തിൽ 27-ാമത്തെ ശ്ലോകം മുതൽക്ക് 3 ശ്ലോകങ്ങളാണ് നമ്മൾ ചിന്തിച്ചു വരുന്നത്. അതിൽ 27-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം സാമാന്യേന നമ്മളിന്നലെ വിചാരം ചെയ്തു. ആ 27-ാമത്തെ ശ്ലോകത്തിൽ നിരവധി ജന്മങ്ങളെക്കൊണ്ട് പക്വത ആർജിച്ച് മനുഷ്യജന്മം കിട്ടുന്ന സുകൃതിയായ ജീവൻ, അവിടെ അത്യന്ത സുകൃതിയായ ആ ജീവന് തീവ്ര വൈരാഗ്യം ജനിക്കുന്നു. ആബ്രഹ്മഭുവനാൻ, ആബ്രഹ്മ ലോകങ്ങളിലൊക്കെ ബ്രഹ്മാദി ലോകങ്ങളിലൊക്കെ ഉള്ള സുഖവിഷയങ്ങളിൽ പോലും വൈരാഗ്യം ജനിക്കുന്നു. സർവത്ര ജാതവൈരാഗ്യ. അങ്ങനെ ആ വൈരാഗ്യത്തോടുകൂടി മൽഭക്ത, എൻ്റെ ഭക്തനാകുന്ന ആ സാധകൻ, മൽപ്രസാദേന ഭൂയസാ മൽഭക്ത ഭൂയസാ മൽപ്രസാദേന, എൻ്റെ ഭക്തൻ ഭൂയസാ മൽപ്രസാദേന വർദ്ധിച്ചതായ എൻ്റെ കാരുണ്യത്താൽ ആ ഭക്തൻ എന്തുണ്ടാകുന്നു? പ്രതിബുദ്ധാർത്ഥ, ആത്മജ്ഞാനം ഉണ്ടാകുന്നു, ആത്മബോധം അയാളിൽ പ്രകാശിക്കുന്നു എന്നർത്ഥം. അങ്ങനെ ആത്മബോധം പ്രകാശിക്കുന്ന സമയത്ത്, സത്യം അയാളിൽ അനുഭവ തലത്തിൽ പ്രകാശിക്കുമ്പോൾ, നിശ്രേയസം സ്വസംസ്ഥാനം കൈവല്യാഖ്യം മതാശ്രയം, ജീവൻ്റെ നിശ്രേയസം ആയ ജീവൻ്റെ പരമശ്രേയസ്സായ സത്യസാക്ഷാത്കാരത്തെ, സ്വസംസ്ഥാനം സ്വന്തം സ്വരൂപത്തെ തന്നെ, കൈവല്യാഖ്യം കൈവല്യം എന്ന് പേരുള്ള കേവലമായ അവസ്ഥ കൈവല്യം, വേറൊന്നില്ലാത്ത അവസ്ഥ കൈവല്യം, കൈവല്യം എന്ന് പേരുള്ള മതാശ്രയം, ഞാൻ ആശ്രയമായിട്ടുള്ള ആ അവസ്ഥയെ അഞ്ജസ ഇഹ പ്രാപ്നോതി, അനായാസം ഇവിടെ തന്നെ പ്രാപിക്കുന്നു. അവിടെ ധീര സ്വദൃശ ഛിന്ന സംശയ, അവിടെ ആ സാധകൻ ധീരനാകുന്നു. സ്വദൃശ ആത്മദർശനത്തെക്കൊണ്ട് ഛിന്ന സംശയ, സംശയങ്ങളൊക്കെ ഇല്ലാത്തവനാവുന്നു, സംശയങ്ങളൊക്കെ തീർത്തും നശിക്കുന്നു. യൽ ഗത്വാ ന നിവർത്തേത യോഗി ലിംഗാദ് വിനിർഗമേ, ഏതൊന്നിനെ പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഇങ്ങോട്ടേക്കൊരു നിവർത്തി ഇല്ലയോ, ഇങ്ങോട്ടേക്ക് തിരിച്ചുവരവില്ലയോ, ആ പരമമായ സ്ഥാനത്തെ ഈ സാധകൻ പ്രാപിക്കുന്നു എന്നർത്ഥം. അപ്പോൾ നമുക്ക് ഒന്നുകൂടി വിശദീകരിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ബഹുജന്മങ്ങളെക്കൊണ്ട് പക്വതയെ ആർജിച്ച് വൈരാഗ്യം വന്ന സാധകന് ഭഗവാൻ്റെ കാരുണ്യം, അയാൾക്ക് ഭക്തിയുണ്ടാകുന്നു ഭഗവാനിൽ, ആ തീവ്രമായ ഭക്തിയോടുകൂടി ഭഗവാൻ്റെ ഭക്തനാകുന്ന അയാളിൽ ഭഗവാൻ്റെ കാരുണ്യം പ്രകാശിക്കുന്നു. അങ്ങനെ ഭഗവാൻ്റെ കാരുണ്യത്താൽ
അയാൾക്ക് പ്രതിബുദ്ധാർത്ഥ പരമമായ ബോധാനുഭവം ഉണ്ടാകുന്നു. പിന്നെ ആ അനുഭവത്തെയാണ് അവിടെ മൂന്നാല് പദങ്ങളെക്കൊണ്ട് വിശേഷിപ്പിച്ചത്. നിശ്രേയസം, അത് നിശ്രേയസമാണ്, പരമമായ ശ്രേയസ് ഈ സത്യസാക്ഷാത്കാരമാണ്. ശ്രേയസ്സിനെ കൊണ്ട് ശ്രേയസ് എന്ന് വെച്ചാൽ ഇനി ഒന്നിനെ ആശ്രയിക്കേണ്ടി വരാത്ത അവസ്ഥ. നിശ്രേയസ്, നിശേഷമായ ശ്രേയസ് എന്ന് വെച്ചാൽ അതാണ്. ഇനി ഒന്നിനെ ആശ്രയിക്കേണ്ടി വരാത്ത അവസ്ഥയ്ക്കാണ്. അതെന്തൊന്ന് നമ്മൾ ആഗ്രഹിക്കുന്നോ, പരമമായ സുഖം എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ആ പരമമായ സുഖത്തെ പ്രാപിക്കാൻ ഇനിയൊന്നിനെ ആശ്രയിക്കേണ്ടി വരാത്ത അവസ്ഥ, അതാണ് നിശ്രേയസം എന്ന് വെച്ചാൽ. ഈ നിശ്രേയസം എവിടെയുള്ളൂ? സത്യസാക്ഷാത്കാര തലത്തിലേ ഉള്ളൂ. അനിത്യങ്ങളായ ക്ഷണികങ്ങളായ ഭോഗവിഷയങ്ങളെ ആശ്രയിച്ചിട്ട് നിത്യമായ ആനന്ദം അനുഭവിക്കാൻ കഴിയില്ല. നിത്യമായ ആനന്ദം നിത്യമായ സത്യത്തെ സാക്ഷാത്കരിക്കുമ്പോഴേ ഉണ്ടാവുള്ളൂ. അപ്പം നിശ്രേയസം, സ്വസംസ്ഥാനം, ഈ സത്യസാക്ഷാത്കാരം സ്വസംസ്ഥാനമാണ്, സ്വരൂപാനുഭവമാണ്, സ്വരൂപാനുഭൂതിയാണ്. വേറൊരിടത്തേക്ക് പോകുകയല്ല, വേറൊന്നിനെ പ്രാപിക്കുകയല്ല, തൻ്റെ തന്നെ സത്യമാണ്, തന്നെ തന്നെ അനുഭവിക്കുകയാണ്. സ്വസംസ്ഥാനം, കൈവല്യം, കേവലമായ അവസ്ഥയാണ്. അവിടെ വേറൊന്നിൻ്റെ സാന്നിധ്യം കൊണ്ടുണ്ടാവുന്ന അനുഭവമല്ല, വേറെ ഒന്നില്ല, വേറകളൊക്കെ ഇല്ലാതെയായി താൻ മാത്രം ഉള്ള അവസ്ഥ, കേവലമായ അവസ്ഥ. മതാശ്രയം, ഭഗവാനാണ് ആ ആശ്രയ, ആ അവസ്ഥയ്ക്ക് ആശ്രയം. പരമമായ ബോധതലത്തിലാണ് ഈ അനുഭവം, ആ ബോധമാണ് ഈ അനുഭവം. അപ്പം ഇങ്ങനെയുള്ള അനുഭവത്തെ പ്രാപ്നോതി, പ്രാപിക്കുന്നു ജീവൻ. ഇഹ അഞ്ജസാ പ്രാപ്നോതി, ഇവിടെ വളരെ പെട്ടെന്ന് തന്നെ പ്രാപിക്കുന്നു. അങ്ങനെ പ്രാപിക്കുമ്പോൾ ആ സാധകൻ ഏത് തലത്തിലേക്ക് എത്തുന്നു? ആ സാധകൻ്റെ അനുഭവങ്ങളെ പറയുകയാണ് ഇനി ഈ ഉപദേശത്തിൽ തന്നെ അങ്ങോട്ടേക്കുള്ള ശ്ലോകങ്ങളിൽ. ആയത് നമുക്ക് നാളെ മുതൽക്കുള്ള എപ്പിസോഡുകളിൽ കേൾക്കാം. അമ്മ പറയുന്ന പ്രസൻസ് ഓഫ് മൈൻഡ് ഒരു തരത്തിലൊരു മൈൻഡ്ലെസ്നെസ് ആണ്. അമ്മ പറയുന്ന പ്രസൻസ് ഓഫ് മൈൻഡ്, ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഒരു തരത്തിലൊരു മൈൻഡ്ലെസ്നെസ് ആണ്. ഇതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അമ്മ പറയുന്ന പല കാര്യങ്ങളും ലളിതമാണെന്ന് നമുക്ക് തോന്നാം, വാസ്തവത്തിൽ വളരെ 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 ഗഹനമാണ്. നമുക്ക് ഈ വാക്കുകളുടെ മാത്രം അർത്ഥം മനസ്സിലാവുന്നത് കൊണ്ട് ലളിതമാണെന്ന് വാസ്തവത്തിൽ തോന്നുകയാണ്. ഇതുകൊണ്ട് തന്നെയാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്, ഞാൻ പറയുന്നത് പ്രവർത്തിക്കുന്നത്. അമ്മ ഞാനെന്ന ഭാവത്തിലല്ല പറയുന്നത്, ഞാൻ പറയുന്നത് പ്രവർത്തിക്കുന്നത്. അപ്പടി ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ വേറെ ശാസ്ത്രങ്ങളുടെ ആവശ്യകതയില്ല എന്ന്. അപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ എന്തെങ്കിലും ശാസ്ത്രം പഠിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു തരത്തിൽ അതൊരു കഷ്ടമാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമ്മ പറഞ്ഞ വാക്കുകളിൽ, അമ്മ പറയുന്ന വാക്കുകളിൽ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കാനോ മനസ്സിലാക്കാനോ സാധിക്കാത്തത് കൊണ്ടാണ് ഇത് പഠിക്കേണ്ടി വരുന്നത്. അപ്പോൾ ശാസ്ത്രം പഠിച്ചിട്ട് അല്ലെങ്കിൽ വേദാന്തം പഠിച്ചിട്ട് അഹങ്കരിക്കേണ്ട യാതൊരു കാര്യവുമില്ല. വേദാന്തം പഠിക്കുന്നത് തന്നെ അഹങ്കരിക്കാനല്ല, വേദാന്തം പഠിച്ചിട്ട് അഹങ്കരിക്കുകയും വാഗ്വാദങ്ങളിൽ ഏർപ്പെടുകയും തർക്കിക്കുകയും ചെയ്യുമ്പോൾ വേദാന്തത്തിൻ്റെ ഉദ്ദേശങ്ങൾ മുഴുവൻ നശിപ്പിക്കപ്പെടുന്നു. അഹങ്കാരം വളർത്താനല്ല വേദാന്തം, അഹങ്കാരം കുറയ്ക്കാനാണ് വേദാന്തം. ഇതുമാത്രമല്ല, വേദാന്തം കൊണ്ട് പുതുതായിട്ടൊന്നും കണ്ടുപിടിക്കാനുമില്ല. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരന്ധന് കാഴ്ചയില്ല, അതുകൊണ്ട് പ്രകാശമില്ല എന്ന് പറയാൻ പറ്റൂല. എപ്പോഴെങ്കിലും അയാൾക്ക് ഒരു ഓപ്പറേഷൻ നടത്തിയിട്ട് അയാൾക്ക് കാഴ്ച തിരിച്ചു കിട്ടുകയാണെങ്കിൽ പ്രകാശമുണ്ടായി എന്ന് പറയാൻ പറ്റൂ? അതും പറ്റത്തില്ല. എല്ലാം നമ്മളാണെങ്കിൽ, ഞാൻ അറിയുന്നതെല്ലാം ഞാൻ തന്നെയാണെങ്കിൽ, വാസ്തവത്തിൽ നമ്മൾ ആരെയെങ്കിലും തോൽപ്പിക്കുന്നതെല്ലാം നമ്മുടെ തോൽവിയല്ലേ എന്നും ചിന്തിക്കേണ്ടി വരും.
ഇതിനൊരു ഉദാഹരണമുണ്ട്. ഒരു എസ് എസ് എൽ സിക്ക് പഠിക്കുന്ന കുട്ടി, ഇപ്പോൾ എസ് എസ് എൽ സി ആണോ എന്താണോ എനിക്കറിഞ്ഞുകൂടെ, എസ് എസ് എൽ സി തന്നെ ആയിരിക്കും. ഈ എസ് എസ് എൽ സിക്ക് പഠിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടിക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടിയിരിക്കുന്നു. നമ്മളുടെ വിഷയം സുമധുരമാണ്. ഫസ്റ്റ് റാങ്ക് കിട്ടി. ഫസ്റ്റ് റാങ്ക് കിട്ടിയിരിക്കുന്നത് കൊണ്ട് ആ കുട്ടിക്ക് സന്തോഷം അല്ലെങ്കിൽ ആമോദം ആനന്ദം ഉണ്ടാവണമെന്നില്ല. എന്തുകൊണ്ട്? ഫസ്റ്റ് റാങ്ക് കിട്ടിയിട്ടുണ്ടെങ്കിലും ഈ കുട്ടി അതറിഞ്ഞിട്ടില്ല. അതാൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ, അറിഞ്ഞിട്ടില്ല എന്ന് വിചാരിക്കുക. ഫസ്റ്റ് റാങ്ക് കിട്ടി എന്ന് അറിയുമ്പോൾ മാത്രമാണ് സന്തോഷമുണ്ടാവുന്നത്. അറിവിലാണ് സന്തോഷം. ഈ അറിവിലാണ് സന്തോഷം എന്ന് പറയുമ്പോൾ ഇതെല്ലാം സുമധുരവുമായിട്ട് സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഷട്ടിൽ അല്ലെ, ആരുടെയെങ്കിലും ഷട്ടിൽ അല്ലെ, അവരുടെ മുണ്ടിൽ കുറച്ച് കറ പറ്റിയിരിക്കുന്നു. അത് മറ്റൊരാൾ ചൂണ്ടിക്കാണിക്കുന്നു. ചൂണ്ടിക്കാണിക്കുമ്പോൾ ഞാനത് പെട്ടെന്ന് മാറ്റിക്കളയാൻ, കഴുകിക്കളയാൻ ശ്രമിക്കും. ശ്രമിക്കുമെന്ന് മാത്രമല്ല, ഞാനത് കഴുകിക്കളഞ്ഞിരിക്കും. എന്നാൽ എൻ്റെ നിങ്ങളുടെ വൈകല്യങ്ങൾ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ നമ്മളത് മാറ്റിക്കളയില്ല എന്ന് മാത്രമല്ല, അവരുടെ 100 വൈകല്യങ്ങൾ അങ്ങോട്ട് പറയും. ഇതിനെയാണ് വാസ്തവത്തിൽ മായ മായ എന്ന് വിളിക്കുന്നത്. ഒരാൾ എന്നോട് പ്രതികരിക്കുന്നു, അല്ലെ നിങ്ങളോട് പ്രതികരിക്കുന്നു, ആരോടെങ്കിലും പ്രതികരിക്കുന്നു. ഇനി അറിവിൻ്റെ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അങ്ങനെ പ്രതികരിക്കുമ്പോൾ ശരി, കുറഞ്ഞ പക്ഷം ചിന്തിക്കുക, ഞാനിതുപോലെ ഇന്നോ ഇന്നലെയോ ആയിട്ടൊരു 10-25 ആൾക്കാരോട് വളരെ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, പ്രതികരിച്ചിട്ടുണ്ട്. അത് എനിക്ക് എന്നെ പറ്റിയുള്ള അറിവാണ്. അതുകൊണ്ട് ഞാൻ ഈ വ്യക്തിയോട് തൽക്കാലം പ്രതികരിക്കേണ്ട എന്ന് വിചാരിച്ച് പ്രതികരിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും സന്തോഷം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ എൻ്റെ അറിവിലൂടെ, ഞാൻ എന്നെ അറിയുന്നതിലൂടെ എനിക്ക് സന്തോഷവും ആനന്ദവും ഉണ്ടാകുമോ എന്ന് ചിന്തിച്ചു നോക്കുക. പ്രപഞ്ചത്തിലെല്ലാം എനർജിയാണ് എന്ന് പറയുന്നു. ഇപ്പോൾ എനർജിയും കഴിഞ്ഞ് ബോധത്തിൻ്റെ മണ്ഡലമൊക്കെ ഉണ്ടെന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. അവരിതൊന്നും വാസ്തവത്തിൽ കണ്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല, ഒക്കെ പറയുകയാണ്. നമ്മൾ വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇതിലൊക്കെ വലിയ വലിയ ബുദ്ധിമാന്മാർ പറഞ്ഞിട്ട് നമ്മൾ വിശ്വസിച്ചിട്ടുമില്ല. ഇനി ഇങ്ങനെയാണെങ്കിൽ, എല്ലാം എനർജിയാണെങ്കിൽ, എല്ലാം ഊർജമാണെങ്കിൽ, ഞാനെന്ന വ്യക്തി എല്ലാം ഊർജമായിട്ട് കാണുകയാണെങ്കിൽ എനിക്കവിടെ രാഗദ്വേഷങ്ങളുണ്ടോ, ശത്രുതയുണ്ടോ, കോപമുണ്ടോ, വൈരാഗ്യമുണ്ടോ, വിദ്വേഷമുണ്ടോ? എന്തുകൊണ്ടില്ല? എല്ലാം ഞാൻ ഒന്നായിട്ട് കാണുന്നു. അങ്ങനെയും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല.